ഹലോ ഫ്രണ്ട്സ്, പി എ ബ്രോസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ്. അപ്പോൾ എന്താ ഉണ്ടാക്കണേന്ന് നമുക്ക് എന്ത് ചെയ്യാം, കണ്ടറിയാം. അപ്പോൾ നമുക്ക് അടുപ്പ് സെറ്റ് ചെയ്യാനുള്ള കല്ലുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി സെറ്റ് ചെയ്യണേ കാണാം. അപ്പോൾ നമ്മളെ കല്ലൊക്കെ സെറ്റ് ചെയ്തിട്ട് അടുപ്പൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ചെമ്പും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്താണെന്ന് നീ പറയും. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ ബിരിയാണിയും ചിക്കൻ ചില്ലിയാണ്. കത്തിക്കാൻ പോവുകയാണ്. ഫസ്റ്റായിട്ട് നെയ്യാണ് ഇടുന്നത്. അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇടുകയാണ്. അപ്പോൾ നമ്മളെ ഉള്ളി നീ നല്ല ഒന്ന് വെന്ത് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ശരിക്കും ഇളകട്ടെ. ഇത് ഉള്ളി ആയിട്ട് വേണം ഇനി തക്കാളി ഇടാൻ. നമ്മളെ ചിക്കൻ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചില്ലിക്ക് വേണ്ടിയിട്ടാണ്, ചിക്കൻ പറഞ്ഞല്ലോ ചില്ലിയാണിത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നോക്കിക്കോട്ടാ അപ്പൊ നമ്മൾ അരി ഇടുന്ന വെള്ളത്തിലേക്ക് ഉപ്പിടുന്നുണ്ട്. കല്ലുപ്പാണ് ഉപയോഗിക്കണത്. അപ്പോൾ പാകത്തിനനുസരിച്ചിട്ട് ഇടുക. അപ്പോൾ നമ്മൾ ഉള്ളി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതിലും നമ്മൾ കല്ലുപ്പ് തന്നെയാണ് ഉപയോഗിക്കണത്. കല്ലുപ്പാണ് ബെസ്റ്റ് മറ്റേ പൊടിയുപ്പിനെക്കാടിയോ. എന്താ വെച്ചാൽ ഇത് നോക്കി ഉപയോഗിക്കണമെന്ന് മാത്രം, കൂടുതലാവരുത്. നെക്സ്റ്റ് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് ഇഞ്ചി പേസ്റ്റ് ആക്കിയിട്ടുള്ളതാണ്. അതിനുശേഷം നമ്മളെ പച്ചമുളക് വെളുത്തുള്ളി അരച്ചത്. ഇനി നല്ല ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ചോറിൻ്റെ വെള്ളത്തിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് അതുപോലെ ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോറിൻ്റെ വെള്ളത്തിലേക്ക് ഇനി ഇടാൻ പോകുന്നത് കുരുമുളക്, ജീരകം, അതുപോലെ കറുകപ്പട്ട. നമ്മൾ ഈ വെള്ളം തിളക്കുന്നത് വരെ ഇനി മൂടി വെച്ച് കൊടുക്കുക. നമ്മളെ മസാല നല്ല തിളച്ച് വരുന്നുണ്ട്. ഒന്നും കൂടി ആവണുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ഇതിലേക്ക് മട്ടൻ ആഡ് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ ആഡ് ചെയ്യാൻ പോണത് അറബി മസാലയാണ്. പാകത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്യണത്. ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. എടുത്തു. നെക്സ്റ്റ് മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും പാകത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്തായാലും മസാല കാണുമ്പോ കണ്ട് അയ്യോ അതന്നെ രക്ഷയില്ലല്ലേ. ഇനി ഇതിലേക്ക് മട്ടനും കൂടി കണ്ട് വരുമ്പോ കളറ് മാറും. വേറെ ലെവലാവും. അതെ. ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമ്മളെ മസാലകളെ കണ്ട് കറക്റ്റ് ആവുള്ളൂ. നമ്മളെ ബിരിയാണിക്കുള്ള മട്ടൻ നല്ല കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പ്ലേറ്റിലോട്ട് മാറ്റാം.
നെക്സ്റ്റ് നമുക്ക് മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം, നമ്മൾ കട്ട് ചെയ്ത് വെച്ച. അതുപോലെ തന്നെ ഇനി നെക്സ്റ്റ് പുതിന, അതും ഇതേപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തതാ. ഇനി നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ നമ്മൾ ആ പച്ച കളറും കൂടി ആയപ്പോലെ അതിലത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള മട്ടൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മസാലയ്ക്ക്. ഇനി നമുക്ക് ആ മസാല ഒക്കെ നമ്മളെ മട്ടൻ പിടിപ്പിക്കാം. അപ്പോൾ നമ്മളെ മസാല ഒക്കെ നമ്മളെ മട്ടനുമ്പോൾ നല്ല പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെ മട്ടൻ ആവുന്നത് വരെ നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മളെ മട്ടൻ ബിരിയാണിയുടെ പരിപാടികൾ പുറത്ത് നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ചിക്കൻ വെച്ചിട്ട് ചില്ലിയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കോഴിമുട്ട പൊട്ടിക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു 8 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടായതുകൊണ്ടാണ് അത്ര എടുത്തിട്ടുള്ളത്. കോഴിമുട്ട ഇടുന്നതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയി കിട്ടും നമുക്ക് ചിക്കൻ. നെക്സ്റ്റ് ഞാൻ പൊട്ടിച്ച കോഴിമുട്ടയിലേക്ക് കോൺഫ്ലവർ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പാകത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ഈ ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ പാകത്തിനനുസരിച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പൊടിയുപ്പാണ് എടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ മുളകും പൊടിയാണ് ആഡ് ചെയ്യുന്നത്. അതും ഈ പറഞ്ഞ പോലെ എരിവ് പാകത്തിനാക്കിയിട്ട് നമ്മൾ ആഡ് ചെയ്താൽ മതി. നെക്സ്റ്റ് ഇനി മഞ്ഞപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് കുറച്ച് കളർ ആഡ് ചെയ്യുന്നുണ്ട്. അത് വല്ലാതെ ഒന്നും ആഡ് ചെയ്യുന്നില്ല, കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ. ആ ചിക്കന് ആ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തതൊക്കെ ഒന്ന് നല്ല മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടാണ് നമുക്ക് ചിക്കൻ ആഡ് ചെയ്യേണ്ടത്. അതിന് മുമ്പ് നമുക്ക് അതൊക്കെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. നല്ല ഇനി നമ്മളെ ചിക്കനും കൂടി വന്നു കഴിഞ്ഞാൽ വേറെ ലെവലാവൂട്ടാ. നമ്മളെ ചിക്കൻ എന്താ ചെയ്യാ, മസാല കുട്ടപ്പനാക്കല്ലേ വെച്ചിട്ട്. പിന്നെ നമ്മൾ ചെറിയ ചില്ലിക്ക് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തുകൊണ്ട് നല്ല മസാല പിടിച്ചാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. നമ്മളെ മസാല ഫുള്ള് നല്ല മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മളെ ചിക്കൻ ആഡ് ചെയ്യാൻ പോകുന്നത്. നേരത്തെ കഴുകി വെച്ച ചിക്കൻ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇത് നല്ല മിക്സ് ചെയ്തെടുക്കലാണ് നെക്സ്റ്റ് ടാസ്ക് നമ്മളത്. നമ്മൾ മിക്സിങ് കറക്റ്റ് ആയാലാണ് നമുക്ക് ആ ഒരു ടേസ്റ്റ് ലാസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ചിക്കനെ മസാല നല്ല തേച്ച് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പൊരിച്ചെടുക്കാനുള്ളത്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് എന്ത് ചെയ്യണം, ഇത് മാറ്റി വെക്കണം. നമ്മളെ ബിരിയാണിക്കുള്ള അരി നമ്മൾ നല്ല കഴുകി എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചെറിയ അരിയാണ് എടുത്തിട്ടുള്ളത്. മട്ടൻ ബിരിയാണിക്ക് ചെറിയ അരി ആകുമ്പോഴാണ് അതിൻ്റെ ആ ഒരു എന്താ പറയുക ടേസ്റ്റൊക്കെ കിട്ടുക. അപ്പോൾ നമ്മൾ ചെറിയ അരി തന്നെയാണ് എടുത്തിട്ടുള്ളത്. നല്ല വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെ വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അരി ആഡ് ചെയ്ത് കൊടുക്കാം.
നമ്മളെ മസാല നല്ല സൂപ്പറായിട്ട് ആയിട്ടുണ്ട്. നമ്മളെ മട്ടൻ നോക്കിയാൽ തന്നെ അറിയാം നല്ല കുക്കായിക്കണ്. വേണ്ട, ഇനി നമ്മൾ അരിയും കൂടി ആവാണ്ട്, അത് ആയാലാണ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, മട്ട നല്ല വെന്തിട്ടാ. നമ്മൾ അരി ആയിട്ടുണ്ട്, നമുക്കിനി മസാലയ്ക്ക് ഇട്ട് കൊടുക്കാം. വേവ് കൂടിക്കഴിഞ്ഞാലും ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ചെറിയൊരു ഇത് കണ്ടപ്പോൾ തന്നെ എടുത്തത്. ഇനി ബാക്കി ഇതിൽ കിടന്നിട്ട് ആയിക്കോളൂ. ഇനി ദമ്മിടുമ്പോ ആവും. ഇനി സ്വല്പം മല്ലിച്ചപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്കൊരു ലെയർ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. സ്വല്പം എസെൻസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വാ, സ്മെല്ല് തന്നെയല്ലേ. ഈ നെക്സ്റ്റ് നമ്മളെ ചില്ലി, അപ്പൊ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെമ്പാണ് അപ്പൊ നമ്മളിവിടെ വെക്കാൻ പോണത്. നമ്മൾ ഫൈനൽ ആയിട്ടുള്ള പണിയിലേക്ക് കിടക്കുകയാണ്. ഈ ലാസ്റ്റ് നമ്മൾക്ക് മല്ലിച്ചപ്പിന്റെ ഒരു ലെയർ കൂടി ഇട്ട് കൊടുക്കേണ്ടത്. അതിന്റെ പുറമെ RKG അത് ഈ പറഞ്ഞ പോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ടേസ്റ്റിന് നല്ലതാണിത്. പിന്നെ നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്ത പോലെ തന്നെ എസെൻസ് ഒരു ലെയറും കൂടി ഏറ്റവും ടോപ്പിൽ ഒഴിക്കുകയാണ്. ഫുള്ളൊന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതോടെ നമ്മൾ ഫൈനലായി തുടങ്ങി. നമ്മളെ മട്ടൻ ബിരിയാണി അവസാന ഘട്ടത്തിലാണ്. അതെ, കാണുമ്പോ തന്നെ അല്ലേ. നമ്മൾ ദമ്മിന് വേണ്ടിയിട്ട് മൂടി വെക്കുന്നുണ്ട്. ചിക്കൻ ചില്ലി ഉണ്ടാക്കാനുള്ള ഓയിൽ ഒഴിക്കാൻ പോവാണ്. ആദ്യം നമുക്ക് ചിക്കനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അയച്ചാൽ ചില്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പെഷ്യലായിട്ടാണ് ചെയ്യണം, ഗ്രേവി ടൈപ്പ് ആക്കിയിട്ട്, അതായത് സോസൊക്കെ ഒഴിച്ചിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളതിൽ നമുക്ക് ചിക്കനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി എണ്ണ ചൂടാവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഷാഫി ഇതാ നമ്മളെ ചിക്കൻ മസാല ചെയ്ത് വെച്ചത് എടുത്തിട്ട് വരുന്നുണ്ട്. എങ്ങനെയുണ്ട്, സെറ്റായില്ലേ? സാധനം സെറ്റായി, പിടിച്ചിട്ടുണ്ട് മസാല. കണ്ടാ തന്നെ അറിയാലോ അല്ലെ, ഫുള്ള് സെറ്റായിട്ട്. അത് നമ്മള് ചെറിയ പീസ് ആയതുകൊണ്ടാട്ടാ അല്ലേ, നല്ല പിടിച്ചിട്ടുണ്ട് മസാല. ഇനി വായ ചട്ടിയിലേക്ക് കറക്റ്റ് ആയിട്ട് ഇട്ടോട്. നമ്മളെ എണ്ണയും ചൂടായിട്ടുണ്ട്. റെഡി ടു ഫ്രൈ. നമ്മളെ ചിക്കനൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള പാത്രം എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരുവിധം സാധനം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മട്ടൻ ബിരിയാണി നമ്മൾ ദമ്മിന് വെച്ചിട്ടുണ്ട്. അപ്പുറം നമ്മളവിടെ ചില്ലിക്ക് വേണ്ടിയിട്ടുള്ള നമ്മളെ ചിക്കനെ കുട്ടപ്പന്മാരാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഫുഡ് റെഡി ആക്കണം. നമ്മളെ ചിക്കൻ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റാം, എന്നിട്ട് അടുത്ത ചിക്കൻ കൂടി ഇട്ടിട്ട് വേണം ലാസ്റ്റിലേക്ക് നമുക്ക് ചിക്കൻ ചില്ലിക്ക് കിടക്കാം. നമ്മളെ ചിക്കന് 2 ട്രിപ്പായിട്ടാണ് നമ്മൾ പൊരിച്ചെടുത്തത്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചട്ടിയിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയിട്ട് ബാക്കി മാത്രമാണ് ഇതിലുള്ളത്. ഇനി അതിലാണ് നമ്മൾ ഇനി ചില്ലി ആക്കാൻ പോകുന്നത്. അതിലേക്ക് ആദ്യമായിട്ട് ഉള്ളി ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം. നമ്മൾ ആഡ്
ചെയ്യാൻ പോണത് മിളക്. അത് സെൻറ്റർ കട്ട് ചെയ്തിട്ടാണുള്ളത്. അപ്പം അത് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി വേപ്പില ഇട്ട് കൊടുക്കുക. അടുത്തത് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മളെ ചില്ലിയിലത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ചിക്കൻ. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഡ്രൈ ആയിട്ടല്ല ചെയ്തത്, നമ്മൾ കുറച്ച് ഗ്രേവി പോലെ ആയിട്ടാണ്. അപ്പം അതിലേക്ക് നമുക്ക് സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൽ വെള്ളം ഓർമ്മട്ടാ ഗൈസ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് എന്താവുന്ന അവസ്ഥ എന്ന് ആലോചിച്ചാൽ മതി. കാത്തിക്കാൻ വയ്യ. അപ്പം നമ്മൾ ലാസ്റ്റായിട്ട് ക്യാപ്സിക്കനും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ വയസ്സാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്താൽ നമ്മളെ പരിപാടി അവസാനിക്കാനാണ്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതാക്കുക. വെച്ചാൽ ഈ ക്യാപ്സിക്കം വല്ലാതെ ഉടയാത്ത രൂപത്തിലും വേണം താനും. അപ്പോൾ ഒരു ചെറിയ ഇതിൽ മാത്രമാണ് നമ്മളൊന്ന് ആക്കി കൊടുക്കുള്ളൂ. ഇനി ഓൾമോസ്റ്റ് റെഡിയായി. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞാൽ നമ്മളെ ഇത് റെഡി ആയിട്ടുണ്ടാവും. അത് നമ്മൾ പറഞ്ഞ പോലെ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ പറഞ്ഞ പോലെ ക്യാപ്സിക്കനൊക്കെ അതാ ഒരു മീഡിയം ഇതായിട്ടാണ് ആക്കിയിട്ടുള്ളൂ. വല്ലാതെ ആയി കഴിഞ്ഞാൽ ഇതാവും. അപ്പോൾ ഇനി ഇത് അടുപ്പുമെന്ന് ഇറക്കുക. നമുക്ക് പിന്നെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കട്ടാ. അപ്പോൾ നമ്മളെ ചെമ്പ് തുറക്കാൻ പോവാണ്. നമ്മളിട്ട അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ എസൻസ്, കളറൊക്കെ കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട് നമ്മളെ ചോറുമേ. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ നിന്ന് നമ്മളെ പാത്രത്തേക്ക് മാറ്റാം. നമുക്ക് നമ്മളെ ചിക്കൻ ചില്ലി സാധനം ശരിക്കണം അല്ലേ? അതെ അതെ. ഇനി ഒരു പിടുത്തം പിടിക്കണം. അപ്പോഴാണ് അറിയുള്ളൂ. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ട് വരാം. അപ്പൊ ഗൈസ് നമ്മളെ മുന്നിൽ സാധനങ്ങളൊക്കെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കിട്ട് അത് മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിലേക്ക് കിടക്കാം നമുക്ക്. അപ്പൊ ഞമ്മ നേരത്തെ പറഞ്ഞല്ലേ മട്ടനൊക്കെ നല്ലതായിട്ടുണ്ടെന്ന്. ഇത് കണ്ട പറഞ്ഞ പോലെ ഉണ്ടാ നല്ല വെന്തിട്ടുണ്ട്. പിന്നെ മട്ടന് പുറമെ നമ്മൾ വേറൊരു സാധനം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ബീഫ് ഫ്രൈ. അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, എങ്കിലും കൂടി നമ്മൾ അത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചില്ലി അടിച്ചു. ഞാൻ ആദ്യം ഒരു ചോറ് തിന്നോക്കല്ലേ. നോർമൽ എരിവില്ലാത്തൊന്നും നോർമൽ ആയിട്ടുള്ളൊരു, എന്നാലും ആ ഫ്ലേവർ ഉണ്ട്. സൂപ്പർ. എന്താണ് നമ്മൾ ഉണ്ടാക്കിയത് ഞാൻ അഭിപ്രായം പറയണം. പൊള്ളി ഒരു രക്ഷയില്ല. പിന്നെ ചിക്കൻ ചില്ലി അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രേവി ആക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഡ്രൈ ആയി പോയി. കുഴപ്പമില്ല, എന്തായാലും തിന്നു നോക്കാം. ഈ എടുത്തിട്ടുണ്ടല്ലേ, നല്ല പീസ കിട്ടിയല്ലേ. നമ്മളാ കോൺഫ്ലവറും അതുപോലെ കോഴിമുട്ട കിട്ടിയിട്ട് കിട്ടല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ അതും കുറച്ച് കഴിച്ചു നോക്കാം. ആ സോസ് ഒഴിച്ചുകൊണ്ട് സോസിന്റെ ഇതാണ് കുറച്ചും കൂടി എടുത്ത് കാണിക്കണത്. രക്ഷയില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട മട്ടൻ തന്നെ കേട്ടാ. എനിക്കോ പിന്നെ ചില്ലി ചിക്കൻ ഫാനായിരുന്നു. ഇപ്പൊ രണ്ടും ഉഷാറാണ്. ഇനി ബീഫും കൂടി ഉള്ളത് ട്രൈ ചെയ്യാം. ബീഫ് ഈ ട്രൈ ചെയ്ത് പറയും.
അവന് ആദ്യം തന്നെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടാ. അത് എങ്ങനെ നല്ല ഇതായിക്കണല്ലോ അല്ലേ? കളറ് കാണുമ്പോ തന്നെ അല്ലേ കൂട്ടി കഴിക്കാണ്ട് പൂതിയാണ്. ചിക്കനും ഒന്നുമല്ല, ബീഫാണ് പൊളി. എന്നാ ഞാനും ട്രൈ ചെയ്യല്ലോ. അപ്പൊ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ നല്ല പീസ് നോക്കി എടുക്കാം. അടിപൊളിയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഇടാ. ഞാൻ വെറും ബീഫ് കഴിച്ചു നോക്കാം. കറക്റ്റാട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്, രക്ഷയല്ല. നമുക്ക് എന്തെങ്കിലും തിന്നിട്ട് വരില്ല. അപ്പൊ നമുക്ക് തൽക്കാലം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ നല്ല വീഡിയോസ് ആയിട്ട് വരുന്നവരെ ബൈ.